ദേവീ ക്ഷേത്രത്തിലെ അമ്പുംബാച്ചി മേള വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ആത്മീയവും സാംസ്കാരികവുമായ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നേപ്പാളും ഭൂട്ടാനും ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളിൽ നിന്ന് വരെ വിശ്വാസികൾ എത്തിച്ചേരുന്ന ഈ ആഘോഷത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്ത്രീയെയും ശക്തിയെയും ആരാധിക്കുന്ന അത്യപൂർവ ക്ഷേത്രങ്ങളിലെ അപൂർവതകൾ നിറഞ്ഞ അമ്പുംബാച്ചി മേളയെക്കുറിച്ച് അറിയാം. അസമിലെ ഗുവാഹത്തിയിൽ നീലാജൽ കുന്നുകൾക്ക് മുകളിൽ വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമായി തലയുയർത്തി നിൽക്കുന്ന ക്ഷേത്രമാണ് കാമാഖ്യ ദേവീ ക്ഷേത്രം. ശക്തിപീഠ ക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ മറ്റൊരിടത്തും കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള പ്രതിഷ്ഠയും വിശ്വാസവും ആചാരങ്ങളും കാണാം. ദക്ഷയാഗ സമയത്ത് പിതാവായ ദക്ഷന്റെ അപമാനം സഹിക്ക വയ്യാതെ സതീദേവി അവിടെ ഉണ്ടായിരുന്ന യാഗാഗ്നിയിൽ ജീവൻ സമർപ്പിച്ച കഥ കേട്ടിട്ടില്ലേ? ഇതറിഞ്ഞെത്തിയ ശിവൻ കോപവും വിഷമവും സഹിക്ക വയ്യാതെ ദേവിയുടെ ശരീരമെടുത്ത് അലയാൻ ആരംഭിച്ചു. ഒടുവിൽ മഹാവിഷ്ണു ശിവനെ പിന്തിരിപ്പിക്കാനായി സുദർശന ചക്രം ഉപയോഗിച്ച് ദേവിയുടെ ശരീരം പല ഭാഗങ്ങളായി ചിതറിത്തെറിപ്പിച്ചു. അതിലൊരു ഭാഗം വന്നു വീണ ഇടമാണ് കാമാഖ്യ ദേവീ ക്ഷേത്രം. ശരീരഭാഗങ്ങൾ വന്നു വീണ ക്ഷേത്രങ്ങളെ പൊതുവായി ശക്തിപീഠങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇവിടുത്തെ ദേവി രജസ്വലയാവുക അഥവാ ആർത്തവം നടക്കുന്ന ദിവസങ്ങളാണ് അമ്പുംബാച്ചി മേള എന്ന പേരിൽ ആഘോഷിക്കുന്നത്. കാമാഖ്യ ക്ഷേത്രത്തിലെ വാർഷിക മേളയായ ഇതിൽ 10,000-ക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കാൻ എത്തുന്നത്. 3 ദിവസം ദേവി രജസ്വലയാകുമെന്നാണ് വിശ്വാസം. ഈ ദിവസങ്ങളിൽ ക്ഷേത്ര കവാടങ്ങൾ അടഞ്ഞുകിടക്കും. വിശ്വാസികൾ ഈ സമയത്ത് ക്ഷേത്രത്തിന് വെളിയിൽ പ്രാർത്ഥനകളും ആഘോഷങ്ങളുമായി ചിലവഴിക്കും. 2023-ലെ അതായത് ഈ വർഷത്തെ അമ്പുംബാച്ചി മേള June 22 മുതൽ 25 വരെയായിരുന്നു. June 22 പുലർച്ചെ 2:30 അമ്പുംബാച്ചി മേള ആരംഭിച്ചു. തുടർന്ന് June 23, 24, 25 തീയതികളിൽ ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിൽ അടച്ചിടുകയും June 26 തിങ്കളാഴ്ച തുറക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് ഈ വർഷത്തെ ചടങ്ങുകളൊക്കെ നടന്നു പോകുന്നത്. പ്രവൃത്തി നിവൃത്തി എന്നിങ്ങനെയാണ് അമ്പുംബാച്ചി മേളയിലെ ചടങ്ങുകൾ അറിയപ്പെടുന്നത്. ചടങ്ങുകളുടെ തുടക്കവും അവസാനവും സൂചിപ്പിക്കുന്നതാണിത്. June 22 പുലർച്ചെ 2:30 ഈ വർഷത്തെ അമ്പുംബാച്ചി മേളയുടെ പ്രവൃത്തി അഥവാ ആരംഭം നടന്നു. June 22 മുതൽ June 25 വരെ 3 പകലും 3 രാത്രിയും നിവൃത്തി നിരീക്ഷിച്ച് June 26 രാവിലെ സൂര്യോദയത്തിന് ശേഷം ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിലുകൾ വീണ്ടും തുറക്കും. തുടർന്ന് വിശ്വാസികൾക്ക് ക്ഷേത്ര ദർശനം നടത്താം. അമ്പുംബാച്ചി മേള നടക്കുന്ന സമയത്ത് രാവിലെ 5 മണി മുതൽ വൈകിട്ട് 9 മണി വരെയാണ് വിശ്വാസികൾക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ധാരാളം വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു. ദേവിക്ക് ആർത്തവമാകുന്ന 3 ദിവസങ്ങളിൽ ഇവിടുത്തെ ബ്രഹ്മപുത്ര നദി പോലും ചുവന്നൊഴുകുമത്രേ. ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രം തുറക്കുമ്പോൾ ദേവിയുടെ ആർത്തവത്തിൻ്റെ അടയാളമായി വിശ്വാസികൾക്ക് ചുവന്ന തുണിക്കഷ്ണം പ്രസാദമായി നൽകുന്നുവത്രേ. ദേവിയുടെ ആർത്തവം ആഘോഷിക്കുന്നത് കാമാഖ്യയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ പാർവതി ദേവിയുടെ തൃപ്പൂത്താറാട്ട് പ്രസിദ്ധമാണ്. വർഷത്തിൽ പലതവണ ഇവിടെ ദേവി രജസ്വലയാകുമെന്നാണ് വിശ്വാസം. ഇങ്ങനെ കണ്ടാൽ 3 നാൾ പടിഞ്ഞാറേ നട അടച്ചിട്ട് തുടർന്ന് 4-ാമത്തെ ദിവസം ദേവിയെ മിത്രപ്പുഴക്കടവിൽ ആറാട്ടിന് എഴുന്നള്ളിക്കുന്ന വിധത്തിലാണ് ചടങ്ങ്. തിരിച്ചു വരുന്ന ദേവിയെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കാൻ ചെങ്ങന്നൂരപ്പൻ ആനക്കൊട്ടിലേക്ക് എഴുന്നള്ളുമെന്നും വിശ്വസിക്കുന്നു.